ഒരു കവിക്ക് കലാകാരന് അതുമല്ലെങ്കിൽ സാംസ്കാരിക ഔന്നത്യം കൊണ്ട് അങ്ങേയറ്റം തലപ്പൊക്കമുള്ളയാൾക്ക് ഇവർക്കൊക്കെയും ദേശം നൽകേണ്ടുന്ന ആദരവ് എന്തായിരിക്കണം? പടുകൂറ്റൻ പ്രതിമകളും വലിയ എടുപ്പുകളുമൊക്കെ ആവും നമ്മുടെ ഉള്ളിൽ തെളിയുണ്ടാവുക അല്ലേ. കാരണം നമ്മുടെ ചുറ്റുപാടുകളിൽ അങ്ങനെ ചിലവെങ്കിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ തന്നെയാണോ ഇവരോടൊരു ആദരവ് നമ്മൾ പ്രകടമാക്കേണ്ടത്? ചിലപ്പോൾ സ്മാരകശിലകൾക്കുമൊക്കെ അപ്പുറത്ത് കാട്ടുപച്ചകൾ പോലെ ചില മനുഷ്യർ പടർന്നു കിടപ്പുണ്ട് മനുഷ്യരുടെ മനസ്സിൽ അല്ലേ. യഥാർത്ഥത്തിൽ അവര് ഒരുപക്ഷെ തമസ്കരിക്കപ്പെട്ടതാവാം, ഒരുപക്ഷെ പ്രതിമയാകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതാവാം. എന്തുമാവട്ടെ, ഇടപ്പള്ളിയിൽ ചെങ്ങമ്പുഴ പാർക്കിനരികിലൂടെ നടന്നു പോകുമ്പോഴൊക്കെ അജ്ഞാതമായൊരു വിഷാദം എന്നെ പിടികൂടാറുണ്ട്. പുനയൂർക്കുളത്തെ ആമയുടെ കാട് പിടിച്ച വീട്ടുപറമ്പും അതേ സങ്കടം തന്നെയാണ് ഉണർത്തിയത്. അക്ഷരങ്ങളായ വാക്കുകളിലൂടെ അഗ്നി കൊളുത്തിയിട്ടവർ, ആ മനുഷ്യർക്ക് അവരുടെ കടന്നുപോയവരുടെ ആ തീജ്വാലകൾക്ക് എങ്ങനെയാണ് പ്രതിമകളോട് സംസാരിക്കാൻ കഴിയുക? ഗുണ്ടത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഗുണ്ടത്തിൻ്റെ ശവകുടീരത്തിൽ നിന്ന് തിരികെ മടങ്ങുമ്പോൾ ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്. ജർമ്മനിയിലെ കൾഫ് ഗുണ്ടത്ത് ജനിച്ച മരിച്ച ഇടമാണ്. പക്ഷേ 24 വയസ്സിൽ നമ്മുടെ നാട്ടിലെത്തിയ ഗുണ്ടറ്റ് ഏകദേശം 2 ദശാബ്ദത്തോളം ജീവിച്ചത് തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് എന്ന നാട്ടിൻ പുറത്തെ വീട്ടിലാണ്. പക്ഷേ നമ്മൾ എത്ര പേർ പോയിട്ടുണ്ട് അവിടെ? ഒരൊറ്റ പകലിൻ്റെ ദൂരത്തിൽ ചെന്നെത്താവുന്ന ഇത്തരം പലയിടങ്ങളും നമ്മിൽ നിന്ന് എത്രയോ ദൂരെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരം തൊട്ടരികിലുള്ള ഇത്തരം ഇടങ്ങളിലേക്ക് കൂടി കണ്ണുകൾ തുറന്നു വയ്ക്കാൻ നമ്മൾ ഓർക്കേണ്ട സമയമായിരിക്കണം. ചെറുകുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല, കാരണം തീർച്ചയായും നമ്മൾ പോകും ഇല്ലിക്കുന്നിലേക്ക് ഒരുമിച്ച് തന്നെ. പക്ഷേ അതിനു മുമ്പ് നമുക്ക് ഈ പ്രദർശനാലയത്തിലേക്കൊന്ന് കയറാം, കൾഫിൻ്റെ അഭിമാനമായ ഹെർമൻ ഹെസ്സെ മ്യൂസിയത്തിലേക്ക്. ആരും വീടണയുന്നില്ല. സൗഹൃദത്തിൻ്റെ വഴികൾ അവസാനിക്കുന്നിടത്തെത്തുമ്പോൾ ലോകം തന്നെ നമുക്ക് വീടായി തോന്നും, കുറച്ച് നേരത്തേക്കെങ്കിലും. ഹെർമൻ ഹെസ്സെ, ലോകപ്രസിദ്ധനായ ജർമ്മൻ സാഹിത്യകാരൻ, കവി, നോവലിസ്റ്റ്, ചിത്രകാരൻ, ചിന്തകൻ, അങ്ങനെ പ്രതിഭയ്ക്ക് നിരവധി മുഖങ്ങൾ. 1946 സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ്. ഭാരതീയ ദർശനങ്ങളെ ലോക സാഹിത്യത്തിന് പരിചയപ്പെടുത്തിയവരിൽ പ്രമുഖൻ. ജർമ്മൻകാരനായ ഹെസ്സെ ജർമ്മൻ ഭാഷയിൽ എഴുതിയ നോവൽ സിദ്ധാർത്ഥ പുതിയ ശൈലി കൊണ്ടും കാഴ്ചപ്പാടുകൊണ്ടും 1960കളിൽ പാശ്ചാത്യ ലോകത്ത് ഈ നോവൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. പ്രാചീന ഭാരതത്തിലെ ഗൗതമ കാലഘട്ടമാണ് നോവലിൻ്റെ പശ്ചാത്തലം. ഹെസ്സെ ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, കൾഫ് ഈസ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടൗൺ ഓഫ് ഓൾ. കൾഫ് നഗരത്തിൽ തന്നെയാണ് ഹെസ്സെയുടെ വീടും. റിവർ നഗോൾഡിൽ നിന്ന് മീൻ പിടിച്ച് വളർന്ന ബാല്യം, ഇവൻ കൾഫിൻ്റെ പുത്രൻ എന്നാണ് ഹെസ്സെയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പട്ടണ മധ്യത്തിൽ തന്നെയാണ് ഹെസ്സെ മ്യൂസിയം. ഹെസ്സെയുടെ നാട് അദ്ദേഹത്തിന് നൽകുന്ന ആദരമാണിത്. 9 മുറികളിൽ വ്യത്യസ്ത തീമുകളിലായിട്ടാണ് ഹെസ്സെ മ്യൂസിയം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹെസ്സെയുടെ വ്യക്തിജീവിതം, എഴുത്തു ജീവിതം, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സാമൂഹിക ജീവിതം, രാഷ്ട്രീയ ജീവിതം, ഇങ്ങനെ വ്യത്യസ്ത തരത്തിൽ ഇവിടെ ഹെസ്സെയെ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ 1-ാം മുറിയിലേക്ക് കയറും മുന്നേ നന്നായൊന്ന് തയ്യാറെടുത്തോളൂ, കാരണം ഏതൊരു മലയാളിക്കും അട്ടിമുട്ടി വിസ്മയം മനസ്സിലിങ്ങനെ കൊണ്ടു നിറയ്ക്കുന്ന, മലയാളിയായതിൽ അഭിമാനം തോന്നിപ്പോകുന്ന ഒരു കാര്യം ജർമ്മനിയിലെ ആ മുറിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടേക്ക് കയറും മുന്നേ ജർമ്മനിയുടെ ഭാഷാ സങ്കല്പത്തെക്കുറിച്ച് കൂടി നമ്മളൊന്ന് പറയേണ്ടിയിരിക്കുന്നു. ഫ്രാൻസിനോളമില്ലെങ്കിലും ഭാഷാഭിമാനത്തിൻ്റെ കാര്യത്തിൽ ജർമ്മനിയും ഒട്ടും പിന്നിലല്ല. ഒരുപക്ഷെ അവർ ഇംഗ്ലീഷ് അറിഞ്ഞിട്ടും പറയാത്തവരുണ്ട്, പറയാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്, അറിയാത്തവരും ധാരാളമുണ്ട്. പക്ഷെ ഇന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം പട്ടണങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ റെസ്റ്റോറൻറ്റിലായാലും ചുറ്റുപാടുകളിലായാലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന യുവതലമുറയെ കാണാൻ പറ്റും. പക്ഷേ നാട്ടിൻപുറങ്ങളിലേക്ക് കയറുമ്പോൾ പലപ്പോഴും ഈ ഭാഷ ഒരു വലിയ പ്രശ്നമായിരുന്നു ജർമ്മനിയിൽ.
വിദ്യാഭ്യാസ രംഗത്തൊക്കെ എടുക്കുകയാണെങ്കിൽ പ്രൈമറി തലം മുതൽ അതായത് കൊച്ചു ക്ലാസ് മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ മാതൃഭാഷയിൽ തന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇപ്പോഴത്തെ കിൻഡർ ഗാർഡൻ സ്കൂളുകളിൽ ക്ലാസ്സുകളിലൊക്കെ മൾട്ടി ഭാഷകൾ അതായത് ബഹുഭാഷകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പൊതുവെ ഒരു ജർമ്മൻകാരനുമായിട്ട് നമുക്ക് സൗഹൃദം കൂടണമെങ്കിൽ അയാളുമായിട്ട് ഹൃദയം തുറന്ന് സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ സംസാരിക്കേണ്ടി വരും. അല്ലാതെ വില പിടിച്ച ഗിഫ്റ്റുകളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. ഈ ഗിഫ്റ്റ് എന്ന പദം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗിഫ്റ്റ് നമ്മളൊക്കെ ഇവിടെ സാധാരണ മലയാളം പോലെ ഉപയോഗിക്കുന്ന സമ്മാനത്തേക്കാൾ കൂടുതലായിട്ട് കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന പദമാണ് അല്ലേ. പക്ഷേ ഈ ഗിഫ്റ്റ് എന്ന പദം നമ്മുടെ ജർമ്മൻ ഭാഷയിലുണ്ട്. പക്ഷേ അതിന് വിഷം എന്നാണ് അർത്ഥം, പോയിസൺ. ഗിഫ്റ്റ് കൊടുക്കാന്ന് വെച്ചാൽ അവിടെ വിഷം കൊടുക്കുക എന്നാണ്. ഓക്കെ, ഭാഷയുടെ കുസൃതികൾ അവിടെ നിൽക്കട്ടെ. ഈ ഗ്രാമങ്ങളിലേക്ക് മടങ്ങുകയാണെങ്കിൽ അവിടെ ഈ ജർമ്മനിയിലെ ഉൾനാടുകളിലൊക്കെ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാർ വളരെ കുറവായിരുന്നു. വളരെ അമ്പരപ്പിക്കുന്ന അനുഭവങ്ങളും അവിടെ ഉണ്ടാവുകയുണ്ടായി. നമ്മൾ ചുടുകട്ടകളുടെ ഉയർന്ന ആകാശം തൊടുന്ന മിനാരങ്ങളെക്കുറിച്ച് പറഞ്ഞ ലൂബക്കിൻ്റെ എപ്പിസോഡിൽ, ലൂബക്ക് ഓർക്കുന്നില്ലേ, ആ ലൂബക്കിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഉൾനാടൻ ഗ്രാമമുണ്ട്, തീരദേശത്തുള്ള ഒരു ഗ്രാമം, ഷാബോയിസ് എന്ന് പറഞ്ഞ ഗ്രാമം. അവിടെ താമസിക്കാനെത്തിയ അവിടുത്തെ ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റോട് ചെക്ക് ഔട്ട് ടൈം എപ്പോഴാണ് എന്നറിയാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കിയിട്ടും രക്ഷയുണ്ടായിരുന്നില്ല. അവസാനം മുദ്രാഭിനയവും കഴിഞ്ഞ് കലണ്ടറിൽ അവിടെ തൂക്കിയിരുന്നൊരു കലണ്ടറിൽ തൊട്ട് കാണിച്ചിട്ടാണ് ഈ ചെക്ക് ഔട്ട് ടൈം എന്നത്. അപ്പോൾ അത്തരം ഒരു ഇടത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ പോലും ഈ വളരെ പ്രാഥമികമായ കാര്യങ്ങൾ പോലും ഇംഗ്ലീഷിൽ പഠിച്ചു വയ്ക്കുന്നില്ല എന്നത് എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഓർമ്മ വരികയാണ്. നോർത്ത് ജർമ്മനിയിൽ തന്നെയുള്ള ട്രാവൻ മൊണ്ടേ എന്ന് പറയുന്ന കടൽ തീരത്തേക്ക്, അതിപ്രശസ്തമായ അതിമനോഹരമായ ഒരു കടൽ തീരാണ്. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചിട്ട് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലേക്കാണ് ചെന്ന് വിട്ടത്. ഒരു പട്ടണമല്ല, നാട്ടിൻപുറത്തെ ആൾക്കാർ താമസിക്കുന്ന വീടുകൾ മാത്രമേ ഉള്ളൂ എന്ന്. ജർമ്മൻ ഗ്രാമങ്ങളുടെ ഒരു പ്രത്യേകത ഞാൻ പലവട്ടം സൂചിപ്പിച്ചിരുന്നു, വഴിയിൽ ഒരു വഴി ചോദിക്കാൻ പോലും ഒരാളെ കണ്ടുകിട്ടില്ല. കിലോമീറ്ററുകൾ പോയിട്ടാണ് രണ്ട് ചെറുപ്പക്കാരെ വഴിയിൽ കണ്ടത്. അവരോട് അറിയാവുന്ന രീതിയിലൊക്കെ ചോദിച്ചിട്ട് സീ അല്ലെങ്കിൽ ബീച്ച് മുതലായ ഒറ്റ പദങ്ങൾ പോലും അവർക്ക് തിരിയുന്നില്ല എന്നത് അതിശയമായിട്ട് തോന്നി. അവസാനം അവർ ഒരുപാട് തിരിച്ചു പറഞ്ഞതിൽ ആകെ എനിക്ക് അവർ ഉപയോഗിച്ചത് ആകെ രണ്ട് കാര്യം, രണ്ട് വാക്കുകളാണ് എനിക്ക് മനസ്സിലായത്, നോ ഇംഗ്ലീഷ് എന്നത് മാത്രം. ഇവിടെ ഇങ്ങനെയുള്ള നിരവധി അനുഭവങ്ങൾ നമുക്കിത് അതിശയമായിട്ട് തോന്നും, എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഭാഷയ്ക്ക് വേണ്ടി കൊടി പിടിക്കുകയും പട്ടിണി സമരം നടത്തുകയും ചെയ്യേണ്ടുന്ന ഒരിടത്തിൽ നിന്ന് ചെന്നതുകൊണ്ടാവാം എനിക്കിതൊക്കെ തികച്ചും വിചിത്രമായിട്ടാണ് അനുഭവപ്പെട്ടത്. സ്വന്തം ഭാഷയെ അത്രമേൽ സ്നേഹിക്കുന്ന മനുഷ്യരുള്ള ഒരു നാട്ടിൽ, ആ ജർമ്മനിയിൽ, ഒരു പ്രശസ്തമായ ഒരു മ്യൂസിയത്തിൻ്റെ ഒന്നാം മുറി മുഴുവൻ മലയാളത്തിൽ അച്ചടിച്ച പുസ്തകങ്ങളിങ്ങനെ നിരന്നിരിക്കുകയാണ്. കല്ലച്ചിലൊക്കെ അച്ചടിച്ച, തലശ്ശേരിയിൽ വെച്ച് അച്ചടിച്ച പുസ്തകങ്ങളൊക്കെ അക്കൂട്ടത്തിലുണ്ട്. മലയാളത്തിൽ പേരെഴുതിയ പുസ്തകങ്ങൾ ആ നാട്ടിൽ അവിടെയുള്ള മ്യൂസിയത്തിൽ കണ്ടപ്പോൾ സത്യം പറയാലോ, ഒരു നിമിഷം എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞുപോയി മനസ്സും. മലയാള നിഘണ്ടുകാരനായ, ആദ്യത്തെ മലയാള നിഘണ്ടുകാരനായ ഹെർമൻ ഗുണ്ടറ്റിൻ്റെ മകളാണ് മാറി ഗുണ്ടറ്റ്. മാറിയുടെ മകനാണ് ഹെർമൻ ഹെസ്സെ. ഈ ഗുണ്ടറ്റ് തന്നെയാണ് ഹെസ്സെയുടെ തലതൊട്ടപ്പൻ. മുത്തച്ഛനായ ഗുണ്ടറ്റിൻ്റെ ഇന്ത്യൻ പേരുകൾ ഹെസ്സെ എന്ന എഴുത്തുകാരനിലേക്ക് വല്ലാതെ പടർന്നു കയറിയിട്ടുണ്ട്. ഹെസ്സെയുടെ ഭാഷയിൽ ആവർത്തിച്ച് കടന്നു വരുന്ന ചില പ്രയോഗങ്ങളുമുണ്ട്. മജീഷ്യൻ, വിസാർഡ്, പാരന്റൽ ഹോം, മാന്ത്രികനെന്നും മായാവിയെന്നും തറവാടെന്നുമൊക്കെ പറയുന്നത് മുത്തച്ഛനായ ഗുണ്ടറ്റിൻ്റെ ഓർമ്മയാവാം എന്നാണ് നിരൂപകന്മാരുടെ അഭിപ്രായം. ഹെസ്സെയുടെ സാഹിത്യത്തിലും ജീവിതത്തിലുമുള്ള സ്വാധീനവും ഒപ്പം ഇന്ത്യയിലെ ഗുണ്ടറ്റിനുള്ള പ്രസിദ്ധിയും കണക്കിലെടുത്താണ് ഹെസ്സെ മ്യൂസിയത്തിലെ വിശാലമായ ഒന്നാം മുറി ഗുണ്ടറ്റിനുള്ള ബഹുമതിയായി സമർപ്പിച്ചിട്ടുള്ളത്. ബാസൽ മിഷൻ വേദ പ്രചാരണാർത്ഥം 1939 ഹെർമൻ ഗുണ്ടറ്റ് ഇവിടെ നമ്മുടെ നാട്ടിലെത്തിയത്. 24 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ ബാസൽ മിഷൻ പ്രവർത്തകനായി നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ മലബാറിൽ തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ ഗുണ്ടറ്റ് ബംഗ്ലാവ് എന്നറിയപ്പെടുന്ന വീട്ടിലാണ് 20 താമസിച്ചത്. ജർമ്മൻ, ഇംഗ്ലീഷ്, ഗ്രീക്ക്, ലാറ്റിൻ
ഹീബ്രു ഫ്രഞ്ച് സംസ്കൃതം ഹിന്ദി തെലുങ്ക് കന്നഡ തമിഴ് മലയാളം എന്നിവയടക്കം 18 ഭാഷകളിൽ നിപുണൻ മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു 1872 ആണ് പ്രസിദ്ധീകൃതമായത് മലയാളത്തിലെ ആദ്യ ദിനപത്രം രാജ്യ സമാചാരം തലശ്ശേരിയിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപകൻ മലയാള ഭാഷയിൽ ഒരു വ്യാകരണ പുസ്തകമടക്കം 18 പുസ്തകങ്ങളുടെ കർത്താവ് മിഷണറി പ്രവർത്തകൻ എന്ന ദൗത്യത്തിനുമപ്പുറം ഗുണ്ടത്ത് തലയുയർത്തിപ്പിടിച്ചത് ഈ ഭാഷാഭിമാനത്തിൻ്റെ ഇടങ്ങളിൽ തന്നെയാണ് 2 ദശാബ്ദക്കാലത്തെ കേരളവാസത്തിനു ശേഷം ഗുണ്ടത്ത് ജർമ്മനിയിലേക്ക് മടങ്ങിയത് തൻ്റെ പൂർത്തീകരിക്കാനുള്ള പുസ്തകങ്ങൾക്ക് വേണ്ടുന്ന ചില കുറിപ്പുകളുമായിട്ടായിരുന്നു ആ കുറിപ്പുകളിൽ മലയാള ഭാഷയുടെ ശിലാഫലകങ്ങളിലൊന്ന് ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു എന്നതാണ് സത്യം കൾഫിലെത്തിയ ഗുണ്ടത്ത് ഹെസെ കുടുംബത്തിൻ്റെ മിഷണറി പ്രസിദ്ധീകരണശാലയുടെ ചുമതല ഏറ്റെടുത്തു ജർമ്മനിയിൽ കൾഫിൽ വെച്ച് പൂർത്തീകരിച്ചതാണ് ഗുണ്ടത്തിൻ്റെ മലയാള ശബ്ദകോശം ഗുണ്ടത്തിൻ്റെ പുസ്തകങ്ങൾ ഓരോന്നും ഈ മുറിയിൽ ഭംഗിയായി പ്രദർശിപ്പിച്ചിരിക്കുന്നു വ്യാകരണ ചോദ്യോത്തരം മലയാള ഭാഷാ വ്യാകരണം 1000 പഴഞ്ചൊല്ല് 1868 മംഗലാപുരം ബാസൽ മിഷൻ പ്രസിൽ അച്ചടിച്ചത് താഴെയൊരു തെങ്ങിൻ്റെ ചിത്രം കാണാം പഴഞ്ചൊല്ല് മാല എന്ന് കയ്യെഴുത്തിൽ പേരെഴുതിയിരിക്കുന്നു മലയാള ഭാഷാ വ്യാകരണം ഇതും കയ്യെഴുത്തിൽ കാണാം തലശ്ശേരിയിലെ കല്ലച്ചിൽ അച്ചടിച്ചതാവാം 1897 മംഗലാപുരം പ്രസിൽ അച്ചടിച്ച പാഠമാല അടുത്ത നോക്കൂ വലിയ പാഠാരംഭം ലാർജ് മലയാളം സ്പെല്ലിംഗ് ആൻഡ് റീഡിംഗ് ബുക്ക് ഭാഷാപഠന സഹായി മലയാള പേരുകളുമായി മലയാള അക്ഷരങ്ങളിൽ ആ പുസ്തകങ്ങളൊക്കെ ചന്തത്തിൽ ഇങ്ങനെ അലമാരികളിൽ നിറഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് തലയുയർത്തി പിടിച്ചുകൊണ്ട് എത്ര കണ്ടിട്ടും മതി വരാതെ ആ മുറിയിൽ നിന്ന് ഇറങ്ങാൻ മനസ്സ് വരാതെ വീണ്ടും വീണ്ടും ഞാൻ അവിടെ ചുറ്റിക്കറങ്ങുകയായിരുന്നു കേരളത്തിലെ ജീവിതാനുഭവങ്ങളുടെ ഓർമ്മകൾ മാത്രമല്ല ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പഴങ്കടലാസുകൾ കൂടി കൊണ്ടുപോയിരുന്നു പക്ഷേ പുസ്തകം എഴുതാൻ ആവശ്യമുള്ള താൻ തയ്യാറാക്കിയ കുറിപ്പുകൾ മാത്രമല്ല കേട്ടോ വേറെ ചില പഴയ കടലാസുകൾ കൂടി രേഖകൾ കൂടി അദ്ദേഹം പൊതിഞ്ഞെടുത്തിരുന്നു തലശ്ശേരി രേഖകൾ എന്നും പഴശ്ശി രേഖകൾ എന്നുമാണ് ആ രേഖകളെ ആ എന്താ പറയുക അടിസ്ഥാന പ്രമാണങ്ങളെ വിശേഷിപ്പിക്കുന്നത് മലയാള ഭാഷാ ഗദ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട രേഖകളാണിവ 1700s അവസാനത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അധികാരികൾക്ക് അന്നത്തെ രാജാക്കന്മാരും നാടുവാഴികളും സാധാരണ ജനങ്ങളുമൊക്കെ എഴുതിയിരുന്ന ചില കത്തുകൾ അവയുടെ മറുപടികളൊക്കെയാണ് തലശ്ശേരി രേഖകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് മലബാറിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ് കേരളവർമ്മ പഴശ്ശിരാജയുടേത് അദ്ദേഹത്തിൻ്റെ 25 കത്തുകളടങ്ങിയ ഒരു കൂട്ടമാണ് പഴശ്ശി രേഖകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആസ്ഥാനത്ത് നിന്ന് തനിക്ക് കിട്ടിയ ഈ കത്തുകളുടെ ശേഖരം 12 വാല്യങ്ങളിലായി തുന്നിക്കെട്ടി സൂക്ഷിച്ച് നിധി പോലെ കൂടെ കൊണ്ടുപോരുകയായിരുന്നു യഥാർത്ഥത്തിൽ ഗുണ്ടട്ട് ചെയ്തത് ഈ തലശ്ശേരി രേഖകൾ തൻ്റെ നിഘണ്ടു നിർമ്മാണത്തിൽ ഈ രേഖകളും അതിലെ ഭാഷകളും വാക്കുകളുമൊക്കെ അവലംബമായിട്ട് ഗുണ്ടട്ട് സ്വീകരിച്ചിട്ടുണ്ട് തലശ്ശേരി രേഖകളുടെ അവലംബം കൃത്യമായിട്ട് TR എന്ന ചുരുക്കെഴുത്തിലാണ് ഗുണ്ടട്ട് സൂചിപ്പിച്ചിട്ടുള്ളത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആസ്ഥാനത്ത് ലഭിച്ച ഈ കത്തുകൾ അന്ന് അവിടുത്തെ ബ്രിട്ടീഷ് അധികാരികൾ അതിൻ്റെ ഉള്ളടക്കം ചെറുതായി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയതിന് ശേഷം നശിപ്പിക്കാൻ വേണ്ടി മാറ്റിവെച്ചതായിരുന്നു ആ കത്തുകൾ ആ കത്തുകൾ ആ അധികാരികളോട് ചോദിച്ച് വാങ്ങി നിധി പോലെ വരും കാലത്തിനുള്ളൊരു മുതൽക്കൂട്ടായിട്ട് അദ്ദേഹം എടുത്തു വയ്ക്കുകയായിരുന്നു ഗുണ്ടത്തിൻ്റെ കാലശേഷം കൾഫിനടുത്ത് തന്നെയുള്ള ബാദൻ വ്യൂട്ടൻബർഗ് സ്റ്റേറ്റിൽ തന്നെയുള്ള ട്യൂബിംഗൻ സർവകലാശാലയുടെ പൗരസ്ത്യ സാഹിത്യ വിഭാഗത്തിൽ 100 ഈ രേഖകൾ ആരാലും കണ്ടെടുക്കപ്പെടാതെ ഉറങ്ങിക്കിടന്നു 100 ശേഷം നമ്മുടെ ഡോക്ടർ സ്കറിയ സക്രിയയാണ് ഈ വിലപ്പെട്ട രേഖകൾ അവിടുന്ന് കണ്ടെടുത്തത് ഗുണ്ടത്തിനാൽ തന്നെ വിശേഷിപ്പിക്കപ്പെട്ട ഉത്തമമായ മലയാള ഗദ്യത്തിൻ്റെ മാതൃക എന്നാണ് ഡോക്ടർ സ്കറിയ സക്രിയയുടെ നിരീക്ഷണത്തിൽ ഇത് 18 നിലവിലിരുന്ന ഔദ്യോഗിക കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന തെളിമയാർന്ന ഗദ്യത്തിൻ്റെ മാതൃക എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇവിടെ കണ്ട മലയാളത്തിൽ പേരെഴുതിയ ഏതാനും പുസ്തകങ്ങളുടെ പേരിൽ മാത്രമല്ല ഗുണ്ടട്ടെന്ന ഭാഷാസ്നേഹി തിളക്കമാർന്നു നിൽക്കുന്നത്
കേരളത്തിൽ നിന്ന് മടങ്ങിയതിന് ശേഷം ഏകദേശം 34 വർഷത്തോളം അദ്ദേഹം ജീവിച്ചത് ഗൾഫിലാണ്. തന്റെ നിഘണ്ടു നിർമ്മാണം കഴിഞ്ഞിട്ടും പതിറ്റാണ്ടുകൾ അദ്ദേഹം, അതായത് തനിക്ക് ആവശ്യമുള്ള രേഖകൾ കുറിപ്പുകളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടും പതിറ്റാണ്ടുകളോളം അദ്ദേഹം ഈ രേഖകൾ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്നു. വെറും പഴം കടലാസായിട്ട് മാറിപ്പോകേണ്ടിയിരുന്ന, അല്ലെങ്കിൽ ഏതോ ചവറ്റുകുട്ടയിൽ വീണ് നശിച്ചു പോകേണ്ടിയിരുന്ന ചില അമൂല്യ രേഖകളെ കാത്തുവച്ച ആ ജാഗ്രത, ഒരു തികഞ്ഞ ഭാഷാസ്നേഹിക്ക് മാത്രം ഉണ്ടായിരിക്കുന്ന ആ ജാഗ്രതയുടെ പേരിലാണ് ഭാഷാ പണ്ഡിതൻ എന്ന നിലയ്ക്കും അപ്പുറം ഓരോ മലയാളിയുടെ മനസ്സിലും ഗുണ്ടറ്റ് ഭാഷാസ്നേഹി എന്ന നിലയിൽ തിളക്കത്തോടെ നിൽക്കുന്നത്. കേരളത്തിൽ നിന്ന് മടങ്ങിയപ്പോൾ എഴുതി കൂട്ടിയ ചില രേഖകൾ മാത്രമല്ല, ചില ഓർമ്മപ്പൊതികളും ചില ബാക്കി പത്രങ്ങളും ഒക്കെ അദ്ദേഹം പൊതിഞ്ഞെടുത്തിരുന്നു കൂടെ. അവയിൽ ചിലവെങ്കിലുമൊക്കെ കൗതുകം ഉണർത്തിക്കൊണ്ട് ഈ ചില്ല അലമാരകളിൽ നിരന്ന് ഇരിപ്പുണ്ട്. തൻ്റെ തലശ്ശേരി ജീവിതത്തിൽ മിഷണറി പ്രവർത്തനങ്ങൾക്കൊക്കെ അപ്പുറത്തായിട്ട് ഭാഷയുടെ സൂക്ഷ്മ പ്രത്യേകതകളൊക്കെ തേടി നാട്ടിടവഴികളിലൂടെയും നാടൻ മനുഷ്യർ കൂടുന്നിടത്തൊക്കെയും ഗുണ്ടത്ത് അലഞ്ഞു നടന്നിരുന്നു. നാട്ടുപാമുകൾക്കൊപ്പം അദ്ദേഹം ചില കണ്ടെടുത്ത ചില കാര്യങ്ങൾ കൂടി ഇവിടെ നമുക്ക് കാണാൻ പറ്റും. താളിയോലകളുണ്ട് കൂട്ടത്തിൽ, നിലവിളക്ക്, മുറുക്കാൻ ചെല്ലം, നമ്മുടെ അടയ്ക്കാ വെട്ടി, പിന്നെ ഓല വിശറി, എന്തിന് ഉണങ്ങിയ ചില കുരുമുളക് വരെ സംരക്ഷിത ഇനങ്ങളായി ഇവിടെ ഇരിക്കുന്നുണ്ട്. മലയാളവുമായുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധത്തിൻ്റെ ആ തെളിവുകൾ ശരിക്കു പറഞ്ഞാൽ ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് നിന്ന് അവിടെ വരുന്ന എല്ലാവരെയും ആണോന്നറിയില്ല, മലയാളിയായി എന്നെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. എത്ര നേരമായി ഈ വലിയ മുറിവിട്ടിറങ്ങാൻ മടിച്ച് ഇവിടെ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നു. തൊട്ടപ്പുറത്ത് ഹെർമൻ ഹെസ്സെയുണ്ട്. മുത്തച്ഛനായ ഗുണ്ടത്തിലൂടെ, അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചു വളർന്ന അമ്മ മാരി പാടിക്കൊടുത്തിരുന്ന മലയാളം പാട്ടുകളിലൂടെ കേരളത്തെ സ്നേഹിച്ച, മലയാളത്തെ സ്നേഹിച്ച, ഇന്ത്യയെ സ്നേഹിച്ച ജർമ്മൻ എഴുത്തുകാരൻ. പടിഞ്ഞാറിൻ്റെ ചിന്താഗതിക്ക് വിരുദ്ധമായി പിടിച്ചടക്കുന്നതല്ല കരുത്ത്, മറിച്ച് വിട്ടുകൊടുക്കുന്നതാണ് എന്നെഴുതിയ കവി. ഭാരതീയ തത്വചിന്തയാൽ, പ്രത്യേകമായി ബുദ്ധിസത്താൽ ആഞ്ഞു വരിയപ്പെട്ടിരുന്നു ഹെസ്സെ. ഇന്ത്യൻ സംസ്കാരത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആദരമാണ് സിദ്ധാർത്ഥ എന്ന നോവൽ എന്ന് പറയാം. ഓരോ ഇന്ത്യക്കാരനും നിർബന്ധമായി വായിച്ചിരിക്കേണ്ടുന്ന ഒന്ന്. ഹെസ്സെ വളർന്നത് തികച്ചും മതപരമായ ഒരു അന്തരീക്ഷത്തിലാണ്. ക്രിസ്തീയ മിഷണറി പ്രവർത്തകരായിരുന്ന അച്ഛനമ്മമാർ അവരുടെ മിഷണറി പ്രവർത്തനങ്ങളിൽ ഹെസ്സെയും കൂടെ ചേരണമെന്നായിരുന്നു കുടുംബത്തിൻ്റെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഹെസ്സെ ഇവാഞ്ചലിക്കൽ സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനത്തിന് പോയി. പക്ഷേ ആ പഠനകാലത്ത് സെമിനാരിയിൽ നിന്ന് ഒളിച്ചോടുന്നതോടെയാണ് അദ്ദേഹത്തിലെ ആത്മസംഘർഷങ്ങൾ വെളിപ്പെട്ടു തുടങ്ങുന്നത്. അന്ന് കാണാതായ ഹെസ്സെയെ ഒരു ദിവസത്തിന് ശേഷം ഏകാന്തമായൊരു പാടത്തു നിന്നാണ് കണ്ടെത്തിയതത്രേ. തുടർന്നങ്ങോട്ട് മാതാപിതാക്കളുമായി ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആത്മസംഘർഷങ്ങൾ, ആത്മഹത്യാശ്രമം, ഇതെല്ലാം ഹെസ്സെയെ മാനസിക സംഘർഷ ചികിത്സാ കേന്ദ്രത്തിൽ കൊണ്ടുചെന്നെത്തിക്കുകയായിരുന്നു. ആത്മശാന്തി പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് നേടാനായില്ല. ഇന്ത്യയിലെത്താൻ കൊതിച്ച് യാത്ര തുടങ്ങിയെങ്കിലും പാതിവഴിയിൽ ആ യാത്രയും മുടങ്ങി. ഒന്നാം ലോക മഹായുദ്ധം അദ്ദേഹത്തിൻ്റെ ചിന്താധാരകളെ മുഴുവൻ മാറ്റിമറിച്ച ഒരു സംഭവമാണ്. യുദ്ധ തടവുകാരുടെ ആത്മോത്കർഷത്തിനായി എഴുതിയ നിരീക്ഷണങ്ങളൊക്കെ നിരോധിക്കപ്പെട്ടു. സാഹിത്യ ജീവിതത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളും അതീവ ശക്തമായിരുന്നു. അതോടെ കള്ളപ്പേരിൽ എഴുതാൻ തുടങ്ങി. ആത്മവിമർശനത്തിലൂടെ പരോക്ഷമായി സമകാലീന ചരിത്രത്തെ പരിഹസിക്കുന്ന ഹെസ്സെയുടെ ശൈലി നാസികളെ ചൊടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മതം വർഗചിന്തകൾക്കതീതമായിരുന്നു. ജൂതനെന്നോ ക്രിസ്ത്യാനിയെന്നോ അഭയാർത്ഥിയെന്നോ ഭേദമില്ലാതെ മനുഷ്യനെ സ്നേഹിക്കുന്ന മതം. അതുകൊണ്ട് തന്നെ വർഗീയ ശക്തികളായ നാസികളുടെ ആക്രമണത്തിനും ഹെസ്സെ ഇരയാകേണ്ടി വന്നു. ഹെസ്സെ ഒരു സത്യാന്വേഷിയായിരുന്നു, ഒപ്പം സ്വത്വാന്വേഷണവും. പടിഞ്ഞാറിൻ്റെ ഭൗതിക ചിന്തകൾക്ക് ആത്മാവിൻ്റെ വിശപ്പടക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അദ്ദേഹം നമ്മുടെ പൗരസ്ത്യ ദർശനത്തിൻ്റെ ഇടങ്ങളിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഉളിയിട്ടിറങ്ങാൻ തുടങ്ങിയത്. സ്നേഹമായിരുന്നു ശരിക്കു പറഞ്ഞാൽ ഹെസ്സെയുടെ മതം. അദ്ദേഹത്തിന് ഈ പുതിയൊരു ധർമ്മനീതിയും പുതിയൊരു ലോകവും ഹെസ്സെയുടെ സ്വപ്നം തന്നെയായിരുന്നു. ഈ ആത്മസംഘർഷങ്ങളൊക്കെ വല്ലാതെ പിടിമുറുക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം വാട്ടർ കളറിലാണ് ആനന്ദം കണ്ടെത്തിയത്.
ഈ വളരെ ബുദ്ധിപരമായ ഉയർന്നു നിൽക്കുന്ന ചില അവസ്ഥകളെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ചിന്തകളുടെ ഒരു സമതുലനത്തിന് വേണ്ടിയായിരിക്കണം ചായക്കൂട്ടുകൾ അദ്ദേഹം അങ്ങേയറ്റം കൂട്ടുപിടിക്കാൻ തുടങ്ങി. ഈ കാലയളവിലാണ് അദ്ദേഹം സിദ്ധാർത്ഥ എഴുതിയത്. ലക്ഷ്യമില്ലെങ്കിലും അപൂർണമായി സ്വയം അടയാളപ്പെടുത്താനുള്ള സ്വത്വാന്വേഷിയുടെ വർണ്ണ വഴികൾ എന്നാണ് നിരൂപകന്മാർ ഈ അദ്ദേഹത്തിൻ്റെ ചിത്രരചനയെ അടയാളപ്പെടുത്തുന്നത്. ജലച്ഛായം അക്ഷരാർത്ഥത്തിൽ ഹെസയെ പിടിച്ചെടുക്കുകയായിരുന്നു. പേനയും ബ്രഷും വൈൻ പോലെ തന്നെ ലഹരിയുള്ളത് എന്നദ്ദേഹം എഴുതിയത് അതുകൊണ്ട് തന്നെയാണ്. വെറും ചായക്കൂട്ടല്ല, തൻ്റെ കവിതകളും സ്വപ്നങ്ങളും ഒക്കെ ചാലിച്ച വർണ്ണങ്ങളാണ് അദ്ദേഹം ഇതിൽ വരഞ്ഞിടുന്നത്. ഒറ്റപ്പെട്ടവനാണ് ഓരോ മനുഷ്യനും, എന്നാൽ ഒരു മനുഷ്യാത്മാവും ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഭാരതത്തെ, ഭാരത ദർശനങ്ങളെ ആത്മാവോളം സ്നേഹിച്ച പ്രിയപ്പെട്ട ഹെസെ, താങ്കളുടെ ഇടത്തിൽ നിന്നും തിരിച്ചിറങ്ങാൻ നേരമായിരിക്കുന്നു. ഈ സന്ദർശകർക്കായുള്ള ഈ താളുകളിൽ മലയാളത്തിൽ കുറിച്ച ആശംസ ഇങ്ങനെയായിരുന്നു: മുത്തച്ഛൻ ജീവിച്ച മലയാള നാട്ടിൽ നിന്നും വന്ന് മലയാളത്തിൽ ഈ കുറിപ്പ് എഴുതാൻ കഴിഞ്ഞതിൽ അഭിമാനം, ഗുണ്ടത്തിന് നമസ്കാരം, പുറത്തേക്കിറങ്ങിയപ്പോൾ നേർത്ത വെയിൽ പരന്നിരിക്കുന്നു, തണുപ്പിന് ശമനം, ആത്മഹർഷങ്ങൾ കാപ്പിക്കപ്പ് പോലെ തുളുമ്പുന്നു, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനേക്കാളും മധുരം ഗുണ്ടത്തിൻ്റെ മലയാളത്തിന് തന്നെ. ഉച്ച കഴിഞ്ഞതിനാലാവണം ഗൾഫിൻ്റെ കാപ്പിക്കടകളിൽ തിരക്കേറി തുടങ്ങി. പക്ഷെ നമുക്കിനിയും കാണാനുണ്ട്. നാലു ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരിടം. അവിടെ നേരറിയാൻ കയ്യിലൊരു മാന്ത്രിക കണ്ണാടിയുമായി നടക്കുന്ന ഒരു വിചിത്ര മനുഷ്യൻ്റെ നാട്ടിലേക്ക്, പഴങ്കഥകളേക്കാൾ മധുരമുള്ള നേരും നുണയും കഥയുമെല്ലാം സമപാദത്തിൽ ഇടകലരുന്ന ഒരിടത്തേക്ക്, കടലുപ്പ് രുചിക്കുന്ന ആ കഥകളുമായി വീണ്ടും അടുത്തു തന്നെ കാണാം.